സൈന കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരം ചക്കയുടെയാണ്. അതിനുവേണ്ട ചേരുവകൾ ഞാനിവിടെ ചക്ക വരട്ടി വെച്ചിരിക്കുന്ന ചക്കയാണത്. ഏലക്കായും ജീരകവും ശർക്കരയും എല്ലാം ഇട്ട് വരട്ടി ചക്കയുടെ, ഇപ്പൊ ചക്കയുടെ സീസൺ അല്ല, ഞാൻ ചക്ക കിട്ടിയപ്പോ വരട്ടി വെച്ചിരിക്കുന്ന ചക്കയാണ്. ഇനി ചക്ക ചക്കയുടെ സീസണിൽ ഞാൻ അത് വരട്ടി കാണിച്ചു തരാം എങ്ങനെയാന്ന്. അരിപ്പൊടി ആവശ്യത്തിന് വറുത്ത അരിപ്പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു തേങ്ങ ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് ഇടനിലയാണ്. ഇടനില ഇല്ലാത്തവർക്ക് വാഴയിലും ചുടാം. ഇപ്പൊ ഇവിടെ ഇടനില കിട്ടാനുള്ള കാരണം ഞങ്ങൾ ഇടനിലയിലാണ് അട ഉണ്ടാക്കുന്നത്. നെയ്യ് ആവശ്യത്തിന്, നല്ല നാടൻ നെയ്യാണ് നെയ്യ്. നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള നെയ്യ്. നമ്മൾ തേങ്ങ വറുത്തെടുക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണയിലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നെയ്യില് വറുക്കുമ്പോൾ കുറച്ച് രുചി കൂടും. നെയ്യ് ഇല്ലാന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കുറച്ച് വെളിച്ചെണ്ണ വെച്ച് വറുത്താൽ മതി. അപ്പൊ നമുക്ക് ആ തേങ്ങ ഇതിലോട്ട് ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ബ്രൗൺ കളറാവണ്ട, ഒന്ന് കയ്യ് ഒരു കളറും മാറി കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ ഇതിനി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ ഫുൾ തീ കൂട്ടിയിട്ട് തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. സിമ്മിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല തീ. ഇപ്പൊ നമ്മുടെ തേങ്ങ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഒന്നുകൂടെ ഇന്ന് കയ്യ് സ്വംഭങ്ങളോ എന്തെങ്കിലും നമുക്കിത് കോരിയെടുക്കാം. അധികം ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇത്രയും കളർ മതി, ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ തേങ്ങയെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ചക്കയിലോട്ട് കൊണ്ടുവന്ന് ഇടാം. അപ്പൊ നമ്മുടെ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങ അങ്ങനെ ഇടാം. അപ്പൊ നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന അരിപ്പൊടി നമുക്ക് ഇതിലോട്ട് കുറേച്ചിടാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇളക്കി നോക്കിയിട്ട് ചക്ക അനുസരിച്ച് വേണം നമ്മള് പൊടി ഇട്ട് കൊടുക്കാൻ. ഈ ചക്ക വരട്ടി ഇങ്ങനെ വെച്ചേർന്ന ഒരുപാട് നാൾ ഇങ്ങനെ ഇരുന്നോളും. നമ്മുടെ ഫ്രീസറിലേക്ക് വെച്ചേർന്നാൽ മതി. അപ്പൊ നമുക്ക് ചക്ക ഇല്ലാത്ത സമയത്ത് ചടയൊക്കെ തിന്നണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഇതുപോലെ എടുത്തുണ്ടാക്കി കഴിക്കാം. അപ്പൊ നമ്മുടെ ചക്ക വരട്ടിയില് ഞാൻ നെയ്യും ഏലക്കായും ശർക്കരയും ജീരകവും ഇട്ടാണ് നമ്മളിത് വരട്ടി എടുത്ത് വെച്ചേർന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് നമ്മൾ തേങ്ങ മാത്രമാണ് ഇട്ടിട്ടു അരിപ്പൊടി. അപ്പൊ നമ്മൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് ഒരുപാട് അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അരിപ്പൊടി ഇതിലിട്ട് കൂടുതലായി പോകും. അപ്പൊ എപ്പോഴും അരിപ്പൊടി കുറേശ്ശെ ഇട്ട് ഇളക്കി എടുക്കണം. അപ്പൊ നമ്മുടെ അരിപ്പൊടിയൊക്കെ ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കിപ്പോ വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് അരിപ്പൊടിയും തേങ്ങയും എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടനിലയിലോട്ട് വാരി വെച്ച് അടയായിട്ടുണ്ടാക്കാം. അട പരത്താം. കുറേച്ച് വാരി ഇലയിലോട്ട് വെച്ച് പരത്താവുള്ളൂ, അല്ലെങ്കിൽ അട പെട്ടെന്ന് വെന്ത് കിട്ടൂല. ഇങ്ങനെ കുറേച്ച് നമുക്ക് എടുത്ത് ഇലയിലോട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം. അങ്ങനെ കനം കുറച്ച് പരത്തി പെട്ടെന്ന് ഇത് വേവാൻ എളുപ്പമുണ്ടോ. അപ്പൊ നമ്മുടെ ഈ പാകത്തിന് ഇതുപോലെ
പൊടി ഇത്ര സോഫ്റ്റ് ആയിട്ടിരിക്കാൻ പാകത്തിനാണ് നമ്മൾ പൊടി ഇടാവുള്ളൂ, അല്ലെങ്കിൽ അട നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പൊ ഇത് എപ്പോഴും ശ്രദ്ധിക്കാതെ ഇതുപോലെ കനം കുറച്ച് പരത്താം. അപ്പൊ പെട്ടെന്ന് വേവും ചെയ്യും, കഴിക്കാൻ നല്ല രുചിയുമായിരിക്കും. ഇനി നമുക്കിത് മടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ അടകളും നമുക്കിത് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പൊ അട പുഴുങ്ങാൻ ഞാൻ ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. എപ്പോഴും അടയൊക്കെ നമ്മൾ പുഴുങ്ങാൻ നേരത്ത് വെള്ളം തിളച്ച ശേഷം മാത്രമാണ് അട നമ്മൾ എടുത്ത് അതിൻ്റെത്തേക്ക് വയ്ക്കാവുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ അത് വേവ് കയറിക്കോളും. അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ അട വറക്കി വയ്ക്കാം. അപ്പൊ നമുക്കിത് അട വേവിക്കാൻ വയ്ക്കാം. ഞാനപ്പോ ഇത് കുറച്ചാണ് വയ്ക്കണുള്ളൂ, പെട്ടെന്ന് ഒന്ന് വെന്തിട്ടാൻ വേണ്ടി. അപ്പൊ എല്ലാവരും ഇതുപോലെ ചക്ക കിട്ടുമ്പോ വരട്ടി നമ്മുടെ ഫ്രീസറിൽ വെച്ച് എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു അടയാണിത്. ഇപ്പൊ നന്നായിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച ശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോ തീ സിമ്മിലോട്ട് ഇട്ട് വേവിക്കാം. നമുക്ക് ഒരു 15 മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് 15 മിനിറ്റ് കഴിയുമ്പോ ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ അട എന്തായി നമുക്ക് നോക്കാം. അടയുടെ വേവ് നോക്കണം. നമ്മൾ ഈ ഫോർക്കും കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. അഴുക്കൊന്നും ഇരിപ്പില്ല. തുമ്മെ വെന്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് പോരും. നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്ത് നിർക്കാം. ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞപ്പോ ഒന്ന് തുറന്നു നോക്കിയായിരുന്നു. അപ്പൊ വെന്തിട്ടുണ്ടായില്ല. ഒരു 20 മിനിറ്റിന് ശേഷമാണ് ഇപ്പൊ ഇത് വെന്ത് എടുത്തേക്കുന്നത്. ഇപ്പൊ നമ്മുടെ അടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇനി ഇത് പുറത്തുവന്നിരുന്ന് നന്നായിട്ട് ചൂടാറട്ടെ. അടയെല്ലാം തണുത്ത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് തുറന്നു നോക്കാം. വളരെ നല്ല സോഫ്റ്റ് ആയ അട കണ്ടാൽ തന്നെ അറിയാം. നല്ല തീരെ കനം കുറച്ച് നല്ല സോഫ്റ്റ് ആയൊരു അടയാണിത്. അപ്പൊ നമ്മളെപ്പോഴും ചക്ക വരട്ടി ഇങ്ങനെ വെച്ച് അട ഉണ്ടാക്കുമ്പോൾ വളരെ രുചികരമായിരിക്കും. ഒരു പായസത്തിൻ്റെ ഒരു കളറാണ് ഇതിന്. നമ്മൾ അപ്പം തന്നെ തയ്യാറാക്കി ചക്ക വേവിച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ രുചി കൂടുതലാണ് നമ്മൾ ചക്ക വരട്ടി വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പൊ ചക്കയുടെ സീസണിൽ ചക്ക കിട്ടുന്നവർ അത് പാഴാക്കി കളയാതെ ഇതുപോലെ വരട്ടി വെച്ച് തരണം. നമുക്ക് ചക്ക കിട്ടാത്ത സമയത്ത് അട ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഞാൻ അടുത്ത ചക്കയുടെ സീസണിൽ ഞാൻ ചക്ക വരട്ടുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇപ്പൊ എന്റെ മകൻ വിദേശത്തായിരുന്നു. അവൻ വരുന്നത് പ്രമാണിച്ച് ഞാൻ ചക്ക വരട്ടി വെച്ച് തരുന്ന ഉണ്ടാക്കിയതാണ്. അപ്പൊ എല്ലാവരും എന്റെ ഈ അട ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.